സംഗീതത്തിന്റെ ഇതിഹാസം അരങ്ങൊഴിഞ്ഞു. റോഡ് നിർമ്മാണത്തിൽ പൊറുതിമുട്ടുന്ന പൊതുജനങ്ങൾ, ആരാധനാലയത്തിലെ അധികാര പിടിവലിയും. നമസ്കാരം, ആഴ്ചവട്ടത്തിലേക്ക് സ്വാഗതം. അഴിമതി, അത് എവിടെയായാലും വെച്ചുപൊറുപ്പിക്കാൻ പറ്റില്ല. ദൈവത്തിന്റെ മുതലാണ് എന്ന് കരുതി തോന്നുന്ന പോലെ ദുർവിനിയോഗം നടത്തിയാൽ അത് അന്വേഷിച്ചല്ലേ പറ്റൂ. അങ്ങനെ അന്വേഷണത്തിനൊടുവിൽ സംഭവത്തിൽ കാര്യമില്ലായകയില്ലെന്ന് ബോധ്യപ്പെട്ടാലോ? തീർച്ചയായും ഭരണസമിതിയെ മാറ്റി പുതിയ ആളുകളെ ചുമതല ഏൽപ്പിച്ചേ പറ്റൂ. ഇവിടെ നടന്നതും അതുതന്നെയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമ്പോൾ ഈ കള്ളത്തരം കാണിച്ചവർ സ്വതവേ ഒരു വെപ്രാളം കാണിക്കുമല്ലോ. അങ്ങനെ ആവശ്യമില്ലാതെ ഒരു ബഹളം. വ്യാപക അഴിമതിയും തട്ടിപ്പാരോപണങ്ങളും ഉയർന്നുവന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള പന്തല്ലൂർ ശിവഭഗവതി ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡ് ഭരണച്ചുമതല ഏൽപ്പിച്ച പുതിയ കമ്മിറ്റിക്ക് ഭരണച്ചുമതല കൈമാറിയില്ല. ഫെബ്രുവരി 6 നടക്കേണ്ട ഭരണച്ചുമതല കൈമാറ്റം നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് എത്തിയുള്ള ചർച്ചയ്ക്കൊടുവിൽ പിന്നീട് ഫെബ്രുവരി 10 നടന്നത്. ചിറളയം സ്വരൂപത്തിന്റെ ഉടമസ്ഥയിലുള്ള ക്ഷേത്രഭരണം ഊരാള കുടുംബത്തിന്റെ പ്രതിനിധി CA ശശീന്ദ്രരാജ് മാനേജിംഗ് ട്രസ്റ്റിയായും സുധീഷ് PC പ്രസിഡന്റ്, സുരേന്ദ്രൻ PA സെക്രട്ടറി, ഷൺമുഖൻ VV ട്രഷറർ തുടങ്ങി 10 ഭരണസമിതിക്ക് ഭരണമേൽപ്പിക്കാൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉത്തരവിട്ടിരുന്നു. ക്ഷേത്രത്തിലെ വസ്തുവകകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുതിയ ഭാരവാഹികൾ ചുമതലയേൽക്കുന്നതിനു മുമ്പ് ദേവസ്വം ബോർഡിനെ അറിയിക്കേണ്ടതുണ്ട്. എന്നാൽ പുതിയ ഭാരവാഹികളുടെ അധികാര കൈമാറ്റത്തിന്റെ ഉത്തരവ് വൈകിയാണ് ലഭിച്ചതെന്നും ക്ഷേത്രത്തിലെ വസ്തുവകകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ദേവസ്വം ബോർഡിന് കൈമാറുന്ന മുറയ്ക്ക് മാത്രമേ അധികാര ചുമതല കൈമാറാൻ കഴിയൂ എന്നും നിലവിലെ ട്രസ്റ്റി അറിയിച്ചതിനെ തുടർന്ന് ഉത്തരവുമായി എത്തിയ പുതിയ ഭാരവാഹികളും ട്രസ്റ്റിയും നാട്ടുകാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ക്ഷേത്രം ട്രസ്റ്റി KS മോഹൻദാസിന്റെ മരണശേഷം മകൻ ദീപൻ സ്വയം ട്രസ്റ്റിയായി അവരോധിച്ച് അധികാരം ഏറ്റെടുത്തതോടെയാണ് ക്ഷേത്രഭരണത്തിൽ വ്യാപക പരാതികളും ആക്ഷേപങ്ങളും ഉയർന്നുവന്നത്. ക്ഷേത്രത്തിന്റെ കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുന്നില്ലെന്നും അഴിമതി നിറഞ്ഞ ഭരണമാണ് നിലനിൽക്കുന്നതെന്നും ആരോപണം ഉയർന്നിരുന്നു. ഇതിനിടെ ദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന തിരുവാഭരണം കാണാതായത് വലിയ വിവാദവും സൃഷ്ടിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ട്രസ്റ്റിയായിരുന്ന ദീപനെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തിരുന്നു. ക്ഷേത്രഭരണം നടത്തിപ്പ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏറ്റെടുത്ത് ജനകീയ കമ്മിറ്റിയെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ദേവസ്വം വകുപ്പിനെ നാട്ടുകാർ സമീപിച്ചിരുന്നു. നാട്ടുകാരുടെ പരാതിയിൽ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി സെക്രട്ടറി നടത്തിയ അന്വേഷണത്തിൽ നാട്ടുകാർ ഉന്നയിച്ച ആക്ഷേപങ്ങളും പരാതികളും ശരിവച്ചുകൊണ്ടുള്ള അന്വേഷണ റിപ്പോർട്ടാണ് ദേവസ്വം ബോർഡിന് സമർപ്പിച്ചത്. ഈ സാഹചര്യത്തിൽ ക്ഷേത്രത്തിന്റെ അനുയോജ്യമായ താൽപര്യം കണക്കിലെടുത്താണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് പഴയ കമ്മിറ്റിക്കാരെ പൂർണ്ണമായും ഒഴിവാക്കി ക്ഷേത്ര ഊരാളൻ ശശീന്ദ്രരാജയെ മാനേജിംഗ് ട്രസ്റ്റിയായി 10 ഭരണസമിതിക്ക് ചുമതല നൽകിയത്. എന്നാൽ ദേവസ്വം ബോർഡ് അംഗീകരിച്ച പുതിയ ഭാരവാഹികൾക്ക് ക്ഷേത്രവുമായും ക്ഷേത്ര ആചാരങ്ങളുമായും യാതൊരു തരത്തിലുള്ള ബന്ധമില്ലെന്നും രാഷ്ട്രീയം കൈയാളുന്ന സംഘമാണിതെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. വാക്കേറ്റം ശക്തമായതോടെയാണ് കുന്നംകുളം CI VC സൂരജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന്റെ ഇടപെടലിനെ തുടർന്ന് പ്രശ്നം ഒത്തുതീർപ്പാക്കി പിന്നീട് ഫെബ്രുവരി 10 അധികാര കൈമാറ്റം നടത്തിയത്. എന്തഴിമതി എവിടെ നടന്നാലും അതിൽ രാഷ്ട്രീയം വലിച്ചിരുന്നതാണല്ലോ ഒരു രീതി. തീയാളാനും പുകയാനും എരിയാനും ഒടുവിൽ തണുത്താറാനും ഈ രാഷ്ട്രീയത്തെക്കാൾ വലിയ മരുന്നില്ലല്ലോ. കാര്യം ശരിയാണ്, പക്ഷേ ഇനി കെടുത്താൻ നോക്കിയാലും കൃത്രിമം കാട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിണിത ബലം ഏത് വഴിയെങ്കിലും വരാതിരിക്കില്ല. അത് ഒരു പ്രപഞ്ച സത്യമാണ്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഗുരുവായൂരിലെ മേൽപ്പാല നിർമ്മാണത്തിൽ അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ വലയുന്നത് വ്യാപാരികളാണ്. ഗതാഗത നിരോധനം കാരണം ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്തതും വ്യാപാരികളുടെ കച്ചവടത്തെ പൂർണ്ണമായും ബാധിച്ചു. തങ്ങളുടെ അന്നം മുട്ടിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് വ്യാപാരികൾ. കോവിഡ് നിയന്ത്രണങ്ങളിൽ നിന്ന് ഒന്ന് കരകയറാൻ നോക്കുമ്പോഴേക്കും അതിന് സാധിക്കാത്ത വിധത്തിലുള്ള അധികാരികളുടെ മെല്ലെപ്പോക്ക് നയവും വകുപ്പുകൾ തമ്മിലുള്ള വടംവലിയും അക്ഷരാർത്ഥത്തിൽ വ്യാപാരികളുടെ കഞ്ഞിയിൽ പാറ്റയിട്ട പോലെയാണ്. ഗുരുവായൂർ റെയിൽവേ മേൽപ്പാല നിർമ്മാണം ഇഴയുന്നതിനാൽ വ്യാപാരികൾ സമരമുഖത്താണ്. മേൽപ്പാലത്തിന്റെ തൂണുകൾ ഉറപ്പിക്കാൻ ഭൂമി തുരന്ന പൈലടിക്കുന്ന പ്രാരംഭഘട്ട ജോലികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആകെയുള്ള 46 പൈലുകളിൽ 23 പൂർത്തിയായി. പൈലിംഗ് ജോലികൾ ഫെബ്രുവരി 28 പൂർത്തിയാക്കാൻ NK അക്ബർ MLA കഴിഞ്ഞ മാസം വിളിച്ചു ചേർത്ത വിവിധ വകുപ്പുതല യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. ഇതിനായി നിലവിലുള്ള പൈലിംഗ് മെഷീനു പുറമെ 1 കൂടെ കൊണ്ടുവന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവ 2 തലശ്ശേരിയിലേക്ക് കൊണ്ടുപോയി.
മെഷീന് പകരം സാധാരണ രീതിയിലുള്ള പൈലിംഗ് ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. റോഡിനടിയിലെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൂർണ്ണമായും മാറ്റിയിട്ടില്ലെന്നാണ് കരാറുകാർ പറയുന്നത്. ഇവ മാറ്റാതെ പൈലിംഗ് നടത്താനാകില്ല. പ്രതിദിനം 70,000 രൂപയാണ് മെഷീന്റെ വാടക. ദിവസങ്ങളോളം മെഷീൻ ഉപയോഗിക്കാതെ വാടക നൽകേണ്ടി വരുന്നത് ഭീമമായ നഷ്ടത്തിന് കാരണമാകുന്നുവെന്നും കരാറുകാർ പറയുന്നു. എന്നാൽ BSNL കേബിളുകൾ മാറ്റി നൽകാതെ റോഡ് കുഴിക്കാൻ പറ്റില്ലെന്നും ഇതാണ് പൈപ്പുകൾ മാറ്റാൻ തടസ്സമെന്നും വാട്ടർ അതോറിറ്റി കുറ്റപ്പെടുത്തുന്നു. കേബിളുകൾ നീക്കിത്തരുന്ന മുറയ്ക്ക് പൈപ്പുകൾ മാറ്റാമെന്നും ഇവർ പറയുന്നു. വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ശീതസമരം പദ്ധതി പൂർത്തീകരണത്തിന് കാലതാമസം വരുത്തിയാൽ കയ്യും കെട്ടി നോക്കിയിരിക്കാനാവില്ലെന്ന നിലപാടിലാണ് വ്യാപാരികൾ. നിലവിലെ പൈലിംഗ് ജോലികൾ പദ്ധതി വൈകാൻ കാരണമാകുമെന്ന് വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നു. മെഷീൻ ഉപയോഗിച്ച് ഒരു ദിവസം ചെയ്യാവുന്ന ജോലികൾ സാധാരണ രീതിയിൽ ചെയ്യുമ്പോൾ 5 ദിവസം വേണ്ടിവരുമെന്ന് ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് വർക്കേഴ്സ് വെൽഫെയർ അസോസിയേഷൻ പ്രസിഡന്റ് അജു എം ജോണി പറഞ്ഞു. പടിഞ്ഞാറ് വശത്തേക്ക് ഈ പൈലിംഗ് കടന്നു വന്നിരിക്കുന്നു. പടിഞ്ഞാറ് വശത്തും വന്നു കഴിഞ്ഞിട്ടും അവിടുത്തെ ഈ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പിന്റെ കണക്ഷനുകൾ മാറ്റി സ്ഥാപിക്കുന്നതും മറ്റുള്ള ബന്ധപ്പെട്ട പ്രവൃത്തികളും പൂർത്തീകരിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് ഈ ആധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള ആ ഡ്രില്ലിംഗ് ആ പൈലിംഗ് മിഷീൻ ഇവിടെ നിന്ന് തിരിച്ച് കൊണ്ടുപോയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ സാധാരണ പൈലിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രില്ലിംഗ് ആധുനിക സംവിധാനമുള്ള മിഷീൻ ഒരു ദിവസം കൊണ്ട് തീർക്കുന്ന പൈലിംഗ് ഈ സാധാരണ പൈലിംഗ് തീർക്കണമെങ്കിൽ ഏകദേശം ചുരുങ്ങിയ നിർമ്മാണം നടക്കുന്നതിനാൽ ഗതാഗതം നിരോധിച്ചത് ഈ മേഖലയിലെ വ്യാപാര മേഖലാ സ്ഥാപനങ്ങളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. മേൽപ്പാല നിർമ്മാണം വൈകുന്നത് പ്രതിസന്ധി രൂക്ഷമാക്കും. പൈപ്പുകൾ മാറ്റാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച വ്യാപാരികൾ കടകളടച്ച് വാട്ടർ അതോറിറ്റി ഓഫീസിനു മുന്നിൽ നിൽപ്പ് സമരം നടത്തി. സെപ്റ്റംബർ 3 മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാൻ ഷെഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതുപ്രകാരം സമയബന്ധിതമായി പദ്ധതി പൂർത്തീകരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകി. ദിനംപ്രതി തീർത്ഥാടകരും യാത്രികരും ഉൾപ്പെടെ നിരവധി പേർ എത്തുന്ന പ്രദേശമാണ് ഗുരുവായൂർ. സ്വതവേ റോഡുകളുടെ ശോചനീയാവസ്ഥ മൂലം ഗതാഗതത്തിന്റെ പരിമിതിയിൽ വീർപ്പുമുട്ടിക്കുന്ന ഇടത്തിൽ പൈപ്പ് പൊട്ടലും അമൃത് പദ്ധതിയുടെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എല്ലാമായി എന്നും ഗതാഗത നിയന്ത്രണം തന്നെയാണ്. അതിനിടയിൽ മേൽപ്പാല നിർമ്മാണവും തുടങ്ങിയതോടെ യാത്രക്കാരുടെ കാര്യം തഥൈവ എന്ന് പറഞ്ഞ പോലെയായി. ചുരുക്കത്തിൽ എത്രയും വേഗം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയല്ലാതെ മറ്റൊരു പരിഹാര മാർഗവും ഇക്കാര്യത്തിൽ നിർദ്ദേശിക്കാനില്ല. കാലം മാറും തോറും എല്ലാവരിലും എല്ലാ അർത്ഥത്തിലും മാറ്റം വരികയാണ്. അടുക്കള സംസ്കാരത്തിൽ നിന്ന് ഇന്ന് റെസ്റ്റോറന്റ് സംസ്കാരവും ഫാസ്റ്റ്ഫുഡ് സംസ്കാരവും എല്ലാമാണ് പൊതുവായ ഇഷ്ടങ്ങൾ. ജോലിയും തിരക്കുമായതോടെ വെക്കാനും വിളമ്പാനും വരെ സമയമില്ലാത്ത ഒരുപാട് പേരുണ്ട്. മാത്രമല്ല ഈ പണിത്തിരക്കിടയിൽ അല്പമൊന്ന് വിശ്രമിക്കാമെന്ന് വെച്ചാലോ, അപ്പോൾ കുടുംബാംഗങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരുമെന്നും വീട്ടമ്മമാർക്ക് നന്നായി അറിയാം. പക്ഷേ ഇനി അങ്ങനെ ആരും പട്ടിണി കിടക്കേണ്ടി വരില്ല. കാരണം കുന്നംകുളത്ത് പൊതു അടുക്കള സംവിധാനത്തിന് തുടക്കമായി. ഇനി പ്രഭാതഭക്ഷണവും ഉച്ചയൂണും എന്തിനധികം ഡിന്നർ വരെ നമ്മുടെ വീട്ടുമുറ്റത്ത് എത്തിക്കോളും. കുന്നംകുളത്ത് പൊതു അടുക്കള സംവിധാനത്തിന് തുടക്കമായി. ജോലിക്ക് പോകുന്ന ദമ്പതികൾക്കും പ്രായാധിക്യം കൊണ്ട് അടുക്കള ജോലികൾ പ്രയാസമാകുന്നവർക്കും രാവിലെ 8 വീടുകളിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയാണ് പൊതു അടുക്കള വഴി ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ പൊന്നാനി, ബാലുശ്ശേരി എന്നിവിടങ്ങളിൽ ആരംഭിച്ചിട്ടുള്ള പൊതു അടുക്കള പ്രസ്ഥാനം 3 തുടക്കം കുറിക്കുന്നത് കുന്നംകുളത്താണ്. കുന്നംകുളം കോട്ടയിൽ റോഡിലുള്ള പള്ളിക്കര ശ്രീജ മോഹനന്റെ അടുക്കളയിലാണ് കുന്നംകുളത്തെ ആദ്യ പൊതു അടുക്കള ആരംഭിച്ചിട്ടുള്ളത്. 20 പൊതുവായി ഒരടുക്കളയിൽ മുൻകൂട്ടി നിശ്ചയിച്ച മെനുപ്രകാരമുള്ള പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്കും രാത്രിക്കുമുള്ള കറികളും ഉപ്പേരിയും തയ്യാറാക്കി കണ്ടെയ്നറുകളിലാക്കി എല്ലാ ദിവസവും എത്തിച്ചു നൽകും. ഇതിനാവശ്യമായ സാധന സാമഗ്രികൾ പൊതുവായി വാങ്ങി ബില്ലുകൾ മാസം തോറും പങ്കിടും. ഭക്ഷണം പാകം ചെയ്യുന്നവർക്കും ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നതിനും ഒരു വേതനം നിശ്ചയിച്ച് നൽകുകയും ചെയ്യുന്നുണ്ട്. 19 കുടുംബങ്ങളിലേക്ക് 50 പേർക്കുള്ള പ്രഭാത ഭക്ഷണമായി ഇഡലി, സാമ്പാർ, ചട്നി എന്നിവയും ഉച്ചയ്ക്കും രാത്രിക്കുമായി മീൻകറിയും കാബേജ് തോരനുമാണ് ഉദ്ഘാടന ദിവസം തയ്യാറാക്കി നൽകിയത്. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ആദ്യ ഭക്ഷണപ്പൊതി ഏറ്റുവാങ്ങി ഉദ്ഘാടനം നിർവഹിച്ചു. കറികളും ഒക്കെ ആയിട്ട് കൊടുക്കുമ്പോൾ ഈ വീട്ടമ്മമാർക്ക്, ഈ ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ ആ കുടുംബത്തിനും വളരെ വലിയൊരു ആശ്വാസമാണ്. അവർക്ക്
എല്ലാവരെ പോലെ തന്നെ മറ്റു കാര്യങ്ങളിൽ ശരിക്കും പറഞ്ഞ ഒരു വ്യായാമത്തിനും പത്രവായനയ്ക്ക് പോലും പറ്റാത്ത സ്ത്രീകളുണ്ടെന്ന് വീട്ടിലെ കാര്യങ്ങൾ നോക്കി ജോലിക്ക് പോകുമ്പോൾ. അപ്പൊ അതിനൊക്കെ ഒരു സൗകര്യം ലഭിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ളൊരു കോമൺ കിച്ചൺ എന്നൊരു ആശയം അത് ഞങ്ങളുടെ സെക്രട്ടറി തന്നെയാണ് മുന്നോട്ട് വെച്ചത്, നഗരസഭാ സെക്രട്ടറി. എന്തായാലും അതിനോടനുബന്ധിച്ച് ഒരുപാട് ആളുകൾ ഇന്ന് ഇതിനോടൊപ്പം. എന്തായാലും കാര്യം ബേഷായിട്ടുണ്ട്. ഇനി ഒരു നേരം ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും നല്ല ഹോംലി ഫുഡ് തന്നെ നമ്മുടെ അടുക്കളയിലെത്തും. വീട്ടമ്മർ തന്നെയാണ് നല്ല നാടൻ ഫുഡ് പാകമാക്കി വേണ്ടവർക്ക് എത്തിച്ചു നൽകുന്നത്, അതും നമ്മുടെ ബഡ്ജറ്റിന് താങ്ങാവുന്ന രീതിയിൽ തന്നെ. ഇതുപോലുള്ള പദ്ധതികൾ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ഒരു വരുമാനദായകവും അതോടൊപ്പം ഒരുപാട് പേർക്ക് ഉപകാരപ്രദവുമാണ്. വിദ്യാലയമുറ്റങ്ങൾ പഴയ പോലെ സജീവമാവുകയാണ്. കോവിഡിന്റെ പ്രതിസന്ധി കഴിഞ്ഞ കുട്ടികൾ വിദ്യാലയങ്ങളിൽ എത്തി തുടങ്ങി. പക്ഷേ വിദ്യാർത്ഥികൾക്ക് ബസ് കാത്തു നിൽക്കാൻ പോലും ഇടമില്ലാത്ത സാഹചര്യമാണ് ചിലയിടത്തുള്ളത്. അതും ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഉള്ള പ്രദേശത്താണ് സൗകര്യങ്ങളുടെ അപര്യാപ്തതയിൽ പാവം വിദ്യാർത്ഥികൾ കുഴങ്ങുന്നത്. ഇനിയിപ്പോ വെയിലായാലും മഴയായാലും കുട്ടികൾക്ക് ഒരുപോലെ നിന്ന് കൊള്ളേണ്ട ഗതികേടിലാണ്. ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നതിനായി AC മൊയ്തീൻ MLA 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ തീരുമാനം വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റികൾ ആവശ്യപ്പെട്ടു. റോഡ് വികസനത്തിന്റെ ഭാഗമായാണ് പഴയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊതുമരാമത്ത് വകുപ്പ് പൊളിച്ചുമാറ്റിയത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ സ്കൂൾ കോമ്പൗണ്ടിനകത്തേക്ക് നീക്കി സൌകര്യപ്രദമായ ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുമെന്ന് AC മൊയ്തീൻ MLA അറിയിക്കുകയും 10 ലക്ഷം രൂപ ഇതിനുവേണ്ടി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. നിർമ്മാണത്തിന് സ്ഥലം അനുവദിക്കാൻ PTA കമ്മിറ്റി തീരുമാനിക്കുകയും അനുമതിക്കായി ജില്ലാ പഞ്ചായത്തിന് അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുന്നതിന് ആവശ്യമായ സ്ഥലം വിട്ടു നൽകാൻ ജില്ലാ പഞ്ചായത്ത് തയ്യാറാവാത്ത മൂലം ഈ ബസ് സ്റ്റോപ്പിന്റെ പ്രവർത്തനം അനിശ്ചിതത്തിലായിരിക്കുകയാണ്. ഉടനടി ഇവിടെ ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചുകൊണ്ട് ഇവിടുത്തെ യാത്രക്കാരുടെയും വിദ്യാർത്ഥികളുടെയും വിശ്രമ കേന്ദ്രമായ ബസ് സ്റ്റോപ്പ് ഉടൻ നിർമ്മിക്കണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും അറിയിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ AV വല്ലഭൻ, ഡിവിഷൻ മെമ്പർ ജലീലാദൂർ എന്നിവർ സ്കൂളിലെത്തി സ്ഥലം കണ്ടെത്തി തീരുമാനമെടുക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ 5-ാം തീയതി നടന്ന ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിലാണ് ബസ് സ്റ്റോപ്പ് ഉൾപ്പെടെയുള്ള പൊതു ആവശ്യങ്ങൾക്ക് സ്കൂൾ കോമ്പൗണ്ട് വിട്ടു നൽകേണ്ടതില്ല എന്ന തീരുമാനമെടുത്തത്. അതേസമയം എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള കുടുംബശ്രീ പിങ്ക് കഫേ പണിയുന്നതിന് സ്കൂൾ കോമ്പൗണ്ട് അനുവദിക്കുവാനും ഈ യോഗത്തിൽ തന്നെ തീരുമാനം എടുത്തിട്ടുണ്ട്. കാത്തിരിപ്പ് കേന്ദ്രത്തിനെ ആശ്രയിക്കുന്ന 90% യാത്രക്കാരും സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഇവരുടെ സുരക്ഷ കണക്കിലെടുത്താണ് AC മൊയ്തീൻ MLA ഫണ്ട് ഉപയോഗിച്ച് സ്കൂളിന് മുന്നിൽ കൈവരിയുള്ള നടപ്പാത നിർമ്മിച്ചതും ബസ് സ്റ്റോപ്പ് സ്കൂൾ കോമ്പൗണ്ടിലേക്ക് നീക്കിപ്പണിയാൻ തീരുമാനിച്ചതും. നിലവിലുണ്ടായിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രവും തണൽ മരവും പൊളിച്ചു നീക്കിയപ്പോൾ യാത്രക്കാരും വിദ്യാർത്ഥികളും വെയിലത്താണ് ബസ് കാത്തുനിൽക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് NK കബീറും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഫ്രിജോ വടക്കൂട്ടും അറിയിച്ചു. കയ്യിലുള്ളത് പോവുകയും ചെയ്തു, ഉത്തരത്തിലുള്ളതൊട്ട് കിട്ടുകയും ചെയ്തില്ല എന്ന് പറയുന്ന പോലെയാണ് ഇവിടത്തെ കാര്യം. വിദ്യാർത്ഥികൾക്ക് എല്ലാ സൗകര്യത്തോടും കൂടി സുരക്ഷിതമായി ബസ് കാത്തു നിൽക്കാനുള്ള കേന്ദ്രം സാധ്യമാക്കാനാണ് ഉള്ള ഒന്ന് പൊളിച്ചിട്ടത്. മാത്രമല്ല അതിനുള്ള ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. എന്നിട്ട് എന്ത് കാര്യം, വെള്ളത്തിൽ വരച്ച വര പോലെയായി കെട്ടിട നിർമ്മാണം. വിദ്യാർത്ഥികളുടെ കാര്യം തഥൈവ, അത്ര തന്നെ. കുടുംബത്തിൽ വിളക്കാകേണ്ട സ്ത്രീകൾ അതേ കുടുംബത്തിൽ തന്നെ എരിഞ്ഞൊടുങ്ങുന്നത് ആദ്യ സംഭവമല്ല. നൊന്തു പ്രസവിച്ച കുഞ്ഞുങ്ങളെ പോലും മറന്നാണ് പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും നേരിടാനാവാതെ ഒരു തുണ്ട് കയറിൽ ജീവിതം അവസാനിപ്പിക്കുന്നത്. പിന്നീട് കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ മാത്രമാണ് പീഡന പരമ്പരകളുടെ കഥ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം പുന്നേർകുളത്ത് യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും പീഡനമാണെന്നാണ് ആരോപണം. ആറ്റുപുറം ചെട്ടിശ്ശേരി കുഞ്ഞുപ്പയുടെ മകൾ ഫൈറൂസ് ആണ് മരിച്ചത്. 26 വയസ്സായിരുന്നു. ആറ്റുപുറത്തുള്ള ഫൈറൂസിന്റെ വീട്ടിൽ വെച്ച് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സംഭവം. നരണിപ്പുഴ സ്വദേശി ജാഫറാണ് ഭർത്താവ്. 1.5 വർഷം മുമ്പാണ് ഇവരുടെ വിവാഹം നടന്നത്. 4 മാസം പ്രായമുള്ള മകളുണ്ട്. വിദേശത്തായിരുന്ന ഫൈറൂസ് പ്രസവത്തിന് മുന്നോടിയായാണ് നാട്ടിൽ വന്നത്. പ്രസവം കഴിഞ്ഞ് നാട്ടിലെത്തിയ ജാഫർ 20 ദിവസം നിന്നതിനുശേഷം അടുത്തിടെയാണ് തിരിച്ചുപോയത്. ജാഫറിന്റെ വീട്ടിലായിരുന്ന ഫൈറൂസ് ഇനി അങ്ങോട്ട് പോകില്ലെന്ന് പറഞ്ഞ് സംഭവത്തിന് 5 ദിവസം മുമ്പാണ് സ്വന്തം വീട്ടിലേക്ക് വന്നത്. ജാഫറിന്റെ മാതാവ്, പിതാവ്, സഹോദരിമാർ ഉൾപ്പെടെ
ഫൈറൂസിനെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് യുവതിയുടെ വീട്ടുകാർ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകി. മരിക്കുന്നതിന് തൊട്ടുമുമ്പ് ഭർത്താവ് വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായും ഇതിനുശേഷം മുറിയടച്ച് ആത്മഹത്യ ചെയ്തുവെന്നുമാണ് യുവതിയുടെ കുടുംബം പറയുന്നത്. മരിക്കുന്നതിനു മുമ്പ് ഫോൺ നോക്കണമെന്ന് പറഞ്ഞാണ് മകൾ മുറിയിലേക്ക് പോയതെന്നും സ്ഥിരമായി ഫോണിലൂടെ ഭീഷണിപ്പെടുത്തുന്നതിനാൽ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്തു വെച്ചിരുന്നതായും ഫൈറൂസിന്റെ പിതാവ് കുഞ്ഞിപ്പ പറഞ്ഞു. ആപ്പിൾ ഐഫോണും കൂടാതെ മറ്റൊരു ആൻഡ്രോയിഡ് ഫോണുമാണ് ഫൈറൂസ് ഉപയോഗിച്ചിരുന്നത്. സംഭവ സമയത്ത് തന്നെ രണ്ട് ഫോണുകളും പോലീസിന് കൈമാറി. ശനിയാഴ്ച ACPയുടെ നേതൃത്വത്തിലുള്ള സംഘം ഫൈറൂസിന്റെ വീട്ടിലെത്തി വീട്ടുകാരുടെ മൊഴിയെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. കേസിൽ നിർണായക തെളിവുകളുള്ള ഫൈറൂസിന്റെ ഫോൺ തുറന്നു നോക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പോലീസ് വീട്ടുകാരോട് പറഞ്ഞത്. കഴിഞ്ഞ കുറെ മാസങ്ങളായി നടന്നിട്ടുള്ള മാനസിക പീഡനത്തിന്റെ കൃത്യമായ തെളിവുകളടങ്ങുന്ന സംഭാഷണങ്ങളും മരണമൊഴിയുൾപ്പെടെയുള്ള വിവരങ്ങളും ഫോണിലുണ്ടെന്നും തെളിവുകൾ പരിശോധിച്ച് കുറ്റക്കാരായവരെ എത്രയും വേഗം പിടികൂടണമെന്നും പിതാവ് കുഞ്ഞിപ്പ, സഹോദരൻ മഹറൂഫ്, സഹോദരി ഭർത്താവ് മുഹമ്മദ് മിറാഷ്, ബന്ധു എ മുഹമ്മദ് അലി എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സ്ത്രീകൾക്കു വേണ്ടിയുള്ള നിയമങ്ങൾ പലപ്പോഴും നോക്കുകുത്തിയാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പഴുതടച്ച് അന്വേഷണങ്ങൾ ഉണ്ടാകുമ്പോഴും നിയമത്തിന്റെ ഊരാകുടുക്കിൽ നിന്നും പ്രതികൾ നിഷ്പ്രയാസം പുറത്തുവന്ന സുഖജീവിതം നയിക്കുന്നതാണ് പല സംഭവങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളത്. കൃത്യമായി ഇടപെടേണ്ട സാഹചര്യത്തിൽ വീട്ടുകാരുടെയും നിയമപാലകരുടെയും ഭാഗത്തു നിന്നുള്ള കുറ്റപ്പെടുത്തലും സ്ത്രീകളെ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ടെന്നതും തള്ളിക്കളയാനാവുന്നതല്ല. വളർന്നുവരുന്ന പുതുതലമുറയിലെ പെൺകുട്ടികളെ കരുത്തരാക്കിയേ പറ്റൂ. പ്രശ്നങ്ങൾക്ക് മുമ്പിൽ തളരാനല്ല, പോരാടാനാണ് അവരെ പ്രാപ്തരാക്കേണ്ടത്. പൊതുജനങ്ങളുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നാണ് സഞ്ചാരയോഗ്യമായ റോഡ്. അതിനുള്ള ഫണ്ട് അനുവദിക്കുകയും നിർമ്മാണം തുടങ്ങുകയും ചെയ്തു. പക്ഷേ എന്ത് കാര്യം, വെള്ളത്തിൽ വരച്ച വര പോലെയാണ് നിലവിലെ റോഡിന്റെ സ്ഥിതി. പറഞ്ഞു വന്നത് കേച്ചേരി മറ്റം റോഡിന്റെ നിർമ്മാണം നിലച്ചതിനെ കുറിച്ചാണ്. റോഡ് നിർമ്മാണം യാഥാർത്ഥ്യമായതുമില്ല, പ്രദേശവാസികൾക്ക് പൊടിശല്യം മൂലം പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലുമായി. സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിയിരുന്ന പദ്ധതിക്കായി നബാർഡിന്റെ ഫണ്ടിൽ നിന്നും 5 കോടി ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം ആരംഭിച്ചത്. 5 കിലോമീറ്ററോളം വരുന്ന റോഡ് വീതി കൂട്ടി വശങ്ങളിൽ കാന നിർമ്മിക്കുന്നതിനാണ് ഫണ്ട് അനുവദിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി കാന നിർമ്മാണവും റോഡിന്റെ വശങ്ങൾ വീതി കൂട്ടുന്ന പ്രവൃത്തിയും നടന്നിരുന്നു. റോഡിനടിയിലൂടെ കടന്നുപോയിട്ടുള്ള കുടിവെള്ള പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലച്ച നിർമ്മാണം വീണ്ടും പുനരാരംഭിക്കുകയും കേച്ചേരി മുതൽ മറ്റം വരെയുള്ള ഭാഗത്തെ പൈപ്പ് ഏറെക്കുറെ മാറ്റി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. മുരളി പെരുന്നെല്ലി MLA തന്റെ ഫണ്ടിൽ നിന്നും അനുവദിച്ച 48 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡിനടിയിലൂടെ കടന്നുപോയിരുന്ന പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിച്ചത്. പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ചതിനു ശേഷമാണ് റോഡിന്റെ വശങ്ങൾ വീതി കൂട്ടുന്ന പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. ഇതിനെ തുടർന്ന് BMBC നിലവാരത്തിൽ ടാറിംഗ് നടത്തുന്നതിനായി ഡിസംബർ മാസത്തിലാണ് റോഡ് JCB ഉപയോഗിച്ച് പൊളിച്ചിട്ടത്. മുൻപുണ്ടായിരുന്ന ടാറിംഗ് ഇളക്കി മാറ്റിയതോടെ രൂക്ഷമായ പൊടിശല്യമാണ് പ്രദേശവാസികൾ അനുഭവിക്കുന്നത്. ആളൂർ മറ്റം മേഖലയിലാണ് പൊടിശല്യം ഏറ്റവും രൂക്ഷമായിട്ടുള്ളത്. സ്വകാര്യ ബസ്സുകൾ വരെ സർവീസ് നടത്തുന്ന റോഡിൽ പൊടിശല്യം രൂക്ഷമായതോടെ വീടുകൾക്കുള്ളിലും വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ളിലും പൊടി വ്യാപകമാണ്. കച്ചവട സ്ഥാപനത്തിൽ സാധനങ്ങൾ പുറത്തിറക്കി വെക്കാനാവാത്ത സ്ഥിതിയാണുള്ളതെന്ന് വ്യാപാരിയായ വർഗീസ് പറഞ്ഞു. പൊടിശല്യത്തിന് ശമനം വരുത്താൻ വെള്ളം തളിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അത് നടപ്പിലാകുന്നില്ലെന്നും എത്രയും വേഗം നിർമ്മാണം പൂർത്തീകരിക്കാൻ ബന്ധപ്പെട്ടവർ ഇടപെടണമെന്നും വർഗീസ് കൂട്ടിച്ചേർത്തു. വെള്ളം തളിക്കുന്ന പരിപാടി ഈ കമ്പനിക്ക് ഇല്ലാന്ന് തോന്നണം. ചില ദിവസങ്ങളിൽ 1-2 തവണ വരും, 3-4 തവണ അടിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ വണ്ടിക്കാർ പോകുന്നത്. പക്ഷെ ചിലപ്പോൾ രാവിലെ വന്ന് കുറച്ച് വെള്ളം നനച്ച് പോകും, അടുപ്പിച്ച് ചിലപ്പോൾ 2-3 ദിവസം വെള്ളം അടിക്കാനേ വരില്ല. പൊടി കൊണ്ട് ഒരാൾക്ക് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. വീടുകളിൽ ഇരിക്കാൻ പറ്റില്ല, കടകളിൽ ഒരു സാധനം പുറത്തേക്ക് വെക്കാൻ പറ്റില്ല. എന്നാണ് ഇതിന് അർജി കിട്ടുകയെന്നൊന്ന് ദയവായി ചോദിക്കുക. റോഡിന്റെ വീതി കൂട്ടി BMBC നിലവാരത്തിലുള്ള ടാറിംഗ് നടത്തുന്നതിനും വശങ്ങളിലെ കാന നിർമ്മാണത്തിനുമായാണ് നബാർഡ് 5 കോടി ഫണ്ട് അനുവദിച്ചത്. സർക്കാർ ഏജൻസി തന്നെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിട്ടും പ്രവൃത്തിക്ക് കാലതാമസമുണ്ടാകുന്നത് പരിഹരിക്കാൻ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. തുക അനുവദിച്ച മാസങ്ങൾ പിന്നിടുമ്പോഴും പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിൽ പൊതുമരാമത്ത് വകുപ്പും കരാറുകാരനും പുലർത്തുന്ന നിസ്സംഗത ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇത് ഒരു റോഡിന്റെ മാത്രം അവസ്ഥയല്ല, കൊട്ടിഘോഷിച്ചാരംഭിക്കുന്ന പല നിർമ്മാണ പ്രവർത്തനങ്ങളും ഇതുപോലെ പാതി വഴിയിൽ നിലച്ചമട്ടാണ്. ഇനി കാരണം അന്വേഷിച്ചെത്തിയാലോ, വകുപ്പുകൾ തമ്മിലുള്ള വടംവലിയും കരാറുകാരുടെ അനാസ്ഥയുമാകും പുറത്തുവരുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ അധികാരികൾക്ക് ഇങ്ങനെ പലതും പറഞ്ഞ് തടിതപ്പാം. ദുരിതം അനുഭവിക്കേണ്ടി വരുന്നതെല്ലാം സാധാരണക്കാരായ പൊതുജനങ്ങളും.
വാർത്തകളും വാർത്താ വിശകലനവുമായുള്ള ആഴ്ചവട്ടം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.